ഹായ്, ഇത് OnePlus 9 Pro. ഞാൻ ആ സമയത്ത് ഇത് വാങ്ങിച്ച ഒരു വർഷം കഴിഞ്ഞു 3 മാസമായി. ഇത് വാങ്ങിച്ചത് ഏതാണ്ട് 63,000 രൂപ, 64,000 രൂപ, 64,000 രൂപയും പിന്നെ 5,000 ഇൻഷുറും ചെയ്തു. 1 വർഷവും 4 മാസവുമായി. ഈ 4 മാസമായ ഈ ഫോൺ കണ്ടില്ലേ, അതായത് ഇപ്പോഴും നല്ല പുതുമ പോലെ ഇരിക്കുക. പക്ഷേ ഇത് ഓഫായിപ്പോയി. അതായത് ഇത് ആദ്യം ഇതിൻ്റെ സ്ക്രീനിൽ ഒരു പിങ്ക് കളർ വന്നു, പിങ്ക് ലൈന്. ആ പിങ്ക് ലൈൻ വന്ന് 1 ദിവസം 2 ദിവസം ഓടി, 2 ദിവസം. 3-ാമത്തെ ദിവസം ഇത് ഏതാണ്ട് ഒരു 25% ചാർജ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഇത് പിന്നെ വർക്ക് ചെയ്യുന്നില്ല. ഞാൻ പല പണിയും നോക്കി, കുറേ നേരം ചാർജിനിട്ട് യാതൊരു രക്ഷയില്ല. കാരണം ഒന്ന് ഓർക്കണം, അതായത് 1 വർഷവും 3 മാസം അല്ലെങ്കിൽ 4 മാസം അത്രേ ആയിട്ടുള്ളൂ. ഈ ഫോണിൻ്റെ ബില്ല്, കവറ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് അവസ്ഥ. അതായത് ഒരു ഫോൺ ഇത്രയും വില കൊടുത്ത് വാങ്ങിച്ചിട്ട് നമുക്ക് 1 വർഷമേ ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് അതിൻ്റെ ഗ്യാരണ്ടി? ഏത് രീതിയിലാണ് ഈ കമ്പനി അതിനെക്കുറിച്ച് പറയുന്നത്? അപ്പോൾ ഇതുപോലെ കുറേ കംപ്ലൈൻറ്റ് ഈ OnePlus-നകത്തുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ കേൾക്കുന്നത്. ഞാനിപ്പോൾ പല സർവീസ് സെൻറ്ററിലൊക്കെ വിളിച്ച് ചോദിച്ചു. OnePlus-ൻ്റെ അല്ല, OnePlus-ൻ്റെ ചോദിക്കുമ്പോഴത്തേക്ക് എറണാകുളത്തേ ഉള്ളതെന്നാണ് പറയുന്നത്. നമ്മുടെ പ്രദേശങ്ങളിൽ, അതായത് ചങ്ങനാശ്ശേരി, കോട്ടയത്തൊക്കെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പലരും പറയുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ കാർഡ് കിട്ടത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കിനി അറിയത്തില്ല ഇത് ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്. ഞാനിത് കളയാനാവും. നമ്മളൊരു സാധനം വാങ്ങിച്ചു എനിക്ക് വലിയൊരു കാരണമാണ് ഇത്. ഇത് കണ്ടോ, ഇത് LG ആണ്. LG ഞാൻ ഒരു 3 വർഷം ഉപയോഗിച്ചു. 3 വർഷം ഉപയോഗിച്ചിട്ട് ഇത് ഇനി വീഴാൻ സ്ഥലമൊന്നുമില്ല. ഇത് LG V30 എന്ന് പറയുന്ന ഫോണാണ്. ഇത് ഒരു വട്ടം ഞാൻ ബൈക്കിൽ പോകുമ്പോഴത്തേക്ക് എൻ്റെ പോക്കറ്റിൽ നിന്ന് ഊർന്ന് ഒരു മെറ്റൽ റോഡായിരുന്നു, അന്ന് ടാർ ചെയ്യാൻ വേണ്ടി മെറ്റൽ ചെയ്തിട്ടേക്കുന്ന സ്ഥലമാണ്. അവിടെ ഇത് വീണു എൻ്റെ കയ്യിൽ നിന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൺ 2 ദിവസത്തേക്ക് കണ്ടില്ല. പിന്നെ വേറൊരു മനുഷ്യൻ എടുത്തിട്ട് പിറ്റേ ദിവസം 3 ദിവസം കഴിഞ്ഞാണ് എൻ്റെ കയ്യിൽ ഈ സാധനം തിരിച്ച് കിട്ടുന്നത്. അപ്പോഴും ഞാൻ കൊണ്ടുപോയി ഓഫായി പോയായിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ച്, ആ നമ്പറിൽ വിളിച്ച്, അങ്ങനെ എനിക്ക് കിട്ടിയതാണ് ഈ ഫോൺ പിന്നെയും ഞാൻ വർക്ക് ചെയ്തു. കണ്ടില്ലേ ഇതിൻ്റെ പുറമൊക്കെ ഇരിക്കുന്ന, അത്ര നാശകോശമായിട്ടും ഇത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ OnePlus കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടം തോന്നിയിട്ടാണ്. ഈ ഫോൺ ഓൾറെഡി വർക്കിംഗ് ആയിട്ട് പോലും OnePlus കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നിയിട്ട് എടുത്തതാണ്. പക്ഷേ ഈ ഫോൺ കണ്ടോ, അതുപോലെ സൂക്ഷിച്ച ഒരു വെള്ളമോ മഴയോ വെയിലോ ഒന്നും കൊള്ളാതെ ഇപ്പോഴും പുതിയതുപോലെ ഇരിക്കുകയാണ്. പക്ഷേ എന്ത് കാര്യം, പുതിയതുപോലെ ഇരുന്നിട്ട് എന്ത് കാര്യം? കാരണം വർക്ക് ചെയ്തില്ല, ഫോൺ ഓഫായി പോയി. ഇതിന് ഞാൻ ആരോട് ചോദിക്കും? ഇതിന് ആര് ഉത്തരം പറയും? അത്ര പെർഫെക്റ്റായിട്ട്, അത്ര സൂക്ഷിച്ച് കെയർ ചെയ്ത് കൊണ്ട് നടന്നിട്ട് ഇതാണ് അവസ്ഥ. ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതാണല്ലോ. കാരണം തള്ളു മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇപ്പം ഞാനൊരു എഡിറ്ററാണ്, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും അതുപോലെ തന്നെ എഡിറ്റിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ വരുമ്പോഴത്തേക്ക്, സ്ഥാപനത്തിൽ വന്നു, രാവിലെ വർക്ക് ചെയ്യാൻ കയറി, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞാൻ പിറ്റേന്ന് വന്ന് നോക്കുമ്പോഴത്തേക്കാണ് ഈ തൂത്ത് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം മുടിയാണ്. അപ്പം ഞാൻ കുറേ സാധനങ്ങൾ, കുറേ എണ്ണകൾ, അതായത് വടക്കൻ സൈഡ്, മീൻസ് എറണാകുളം സൈഡോ അങ്ങനെയൊക്കെയുള്ള കുറേ ഹെയർ ഓയിൽ വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞാൽ ചെറിയ വിലയൊന്നുമല്ല. നമ്മൾ 800 രൂപ അല്ലെങ്കിൽ 600-ന് മുകളിലാണ്, എനിക്ക് തോന്നുന്നു 600-ന് മുകളിലാണ് പല എണ്ണകളും വാങ്ങിച്ചിട്ട് എനിക്ക് യാതൊരു ഗുണം ഉണ്ടായില്ല. ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം ഇതുപോലുള്ള ഒരു അവസ്ഥയാണ്. നമ്മൾ ആരും അറിയാൻ മേലാതെ കിടക്കുന്ന സാധനങ്ങളായിരിക്കും ഏറ്റവും പെർഫെക്റ്റ് എന്ന് ഞാൻ പറയാൻ വേണ്ടിയാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ ഈ ഫോണിൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തുനിന്ന് എനിക്ക് ഒരു ഗുണവും കിട്ടും. കാരണം ഇതൊന്ന് പെർഫെക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ വേറെ ഇതിന് പകരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പിന്നെ പലരോടും വിളിച്ച് സംസാരിക്കുന്നുണ്ട്. പിന്നെ എറണാകുളത്ത് ആരോ ഉണ്ട്, അല്ലെങ്കിൽ സർവീസ് സെൻറ്റർ ഉണ്ട്, അവിടെ ചെല്ലാമെന്നൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഇങ്ങനത്തെ ഒരവസ്ഥയാണ്. ഇപ്പം എന്താണെങ്കിലും റിവ്യൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഹോട്ടലിൽ പോയ അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങൾ ഈ വർക്കിന് ഔട്ട്ഡോർ പോകുന്ന സമയത്ത്, ഒരു വർക്കിന് പോയതാണ്. ഔട്ട്ഡോർ പോകുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള സുഹൃത്ത് ഇങ്ങനെയാണ്, ഈ വ്ളോഗർമാരുടെ കേട്ടിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ യൂട്യൂബിൽ കയറി ഒരു വ്ളോഗർ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ മാവേലിക്കര ഒരു ഹോട്ടലിൽ പോയി കയറി. സത്യം പറയാമല്ലോ, അന്നുകൊണ്ട് വെറുത്തു പോയി ഈ വ്ളോഗർമാർ. കാരണം ഇതുപോലെ തള്ളി മറിക്കുന്നതല്ലാതെ
ഇതിനകത്തുള്ള അതായത് നമുക്ക് മുടക്കുന്ന അനുസരിച്ച് ഒരു ഗുണവും അതിൽ നിന്നൊന്നും കിട്ടുന്നില്ല. എല്ലാവരും നന്നായി ഈ വ്ളോഗർമാരൊക്കെ എന്താ ചെയ്യുന്ന തള്ളി മറിക്കുന്നതല്ലാതെ അതിൻ്റെ ഗുണമൊന്നും കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ഞാനിതുപോലെ ചങ്ങനാശ്ശേരി വെച്ച് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് അങ്ങനൊരു ഹെയർ ഓയിൽ കിട്ടി. അപ്പോൾ ആ ഹെയർ ഓയിൽ ഞാൻ തേച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 days, അതായത് ഞാൻ ഡെയിലി തേക്കാൻ തുടങ്ങി. 2 daysനകത്ത് നന്നായിട്ട് എൻ്റെ സ്ഥലം ഇത് കണ്ടാൽ അറിയാം. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ കൊഴിയുന്നതിനനുസരിച്ച് ഞാൻ ഈ ഉള്ള എണ്ണയെല്ലാം കൂടെ വാങ്ങിച്ച് തേച്ചു, ബാക്കിയും കൂടെ കൊഴിഞ്ഞു പോകുന്നു. അപ്പം ഞാൻ അതെല്ലാം അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് അങ്ങനെ വേണ്ട, ഇനി അത് ഉപയോഗിക്കേണ്ട, അങ്ങനെ ഒരു സാധനമേ ഉപയോഗിക്കേണ്ട, പോകുന്നത് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ഞാനൊരു ഓയിലൊന്ന് പരീക്ഷിച്ച് നോക്കി. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ച് നോക്കിയതാണ്. പക്ഷേ എനിക്കതിനകത്ത് ഭയങ്കര ഗുണമായിപ്പോയി. അതാ ഞാൻ പറഞ്ഞു വന്നത്. അത് ഞാൻ ഇവിടെ തന്നെ ഇപ്പം ഞാൻ കൊണ്ടുവന്ന ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. കാര്യം ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ ഇതിൻ്റെ പേര് കേശകാന്തി യുവർമുനിയുടെ കേശകാന്തി എന്നാണ് ഈ ഓയിലിൻ്റെ പേര്. പക്ഷേ ഞാനിത് ഇത്രയും ആത്മാർത്ഥമായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്കത് ഒരുപാട് ഗുണം ചെയ്തു. സ്ഥിരമായിട്ട് കുന്നുകണക്കിന് മുടി കൊഴിഞ്ഞുകൊണ്ടിരുന്ന എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ കൊഴിച്ചിൽ സ്റ്റക്കായി. അതായത് മീൻസ് പെട്ടെന്ന് പിടിച്ചു നിർത്തിയ പോലെ ആ കൊഴിച്ചിൽ അങ്ങ് മാറി. ഇനി ഞാൻ കണ്ടിന്യൂ ചെയ്ത് നോക്കി എനിക്ക് തോന്നുന്നത് അതിന് നല്ല ഗുണം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അവർ പറയുകയും ചെയ്ത്, അഥവാ ഏതെങ്കിലും കാരണവശാൽ മുടി കിളിർക്കാൻ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ടെൻഡൻസി വളരാനോ അല്ലെങ്കിൽ പുതിയ മുടി വരാനോ സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതുപോലെ എനിക്കാണെങ്കിൽ ഈ മൈഗ്രെയിനും ഒക്കെ ഉണ്ടായിരുന്ന അതുപോലെ മാറുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇതുപോലെ ഓരോരുത്തർ ചുമ്മാ കള്ളക്കഥകൾ തള്ളി മറിക്കുന്ന അല്ലാതെ ഇതിനൊന്നും ശരിയായ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലോ അതിനുള്ള ഗുണം അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രതിഫലം കിട്ടുന്നില്ല. അത് പക്ഷേ ഞാനത് പറഞ്ഞു വന്നപ്പോഴത്തേക്ക് എൻ്റെ ഈ ഫോണിൻ്റെ കാര്യം കൂടി പറയാൻ വേണ്ടിയാണ് എടുത്തത്. അപ്പോൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഈ എണ്ണയുടെ കാര്യവും ഈ കുറേ വ്ളോഗർമാർ തള്ളിമറിക്കുന്ന അതിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. സന്തോഷം. എല്ലാവരും ഇത് കേൾക്കണം, മനസ്സിലാക്കണം. ആരെങ്കിലും കേട്ട് എനിക്കിതിനൊരു പ്രതിവിധി തരുമെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണം. താങ്ക് യു.